ജാമ്പയ്ക്ക സീസൺ അല്ലേ, കുറച്ചെടുത്ത് അച്ചാറിട്ടാലോ? കഴുകിയ ജാമ്പയ്ക്ക രണ്ടായിട്ട് കട്ട് ചെയ്ത് സീഡ് കളഞ്ഞെടുക്കാം. അതിലേക്ക് ഉപ്പും കായപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സപ്പ് ചെയ്ത് 2 ദിവസം വച്ചിരിക്കാം. 2 ദിവസമായപ്പോൾ ഉപ്പും കായൊക്കെ പിടിച്ച് നമ്മുടെ ജാമ്പയ്ക്ക സെറ്റ് ആയിട്ടുണ്ട്. അച്ചാറിന് ആവശ്യമായ സാധനങ്ങൾ എടുക്കാട്ടോ. മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉലുവപ്പൊടി. പാനിൽ എണ്ണ ചൂടാകുമ്പോൾ കടുക് പൊട്ടുമ്പോൾ വറ്റൽമുളകും കരിവേപ്പിലയും ഇടാം. വെളുത്തുള്ളി ചതച്ചതും ഇഞ്ചി ചതച്ചതും കൂടി ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റി ശരിക്കും ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ഇതുപോലെ ആകുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉലുവപ്പൊടി കൂടി അതിലേക്ക് ആഡ് ചെയ്യാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അടുക്കി പിടിക്കാതെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ശരിക്കും ഒരു ഡാർക്ക് ബ്രൗൺ എത്തുമ്പോഴത്തേക്കും നമുക്ക് ഉപ്പൊക്കെ പിടിച്ചിരിക്കുന്ന ജാമ്പയ്ക്ക അതിലേക്ക് ഇട്ട് കൊടുക്കാം. ജാമ്പയ്ക്കയും മിക്സും കൂടെ നന്നായിട്ട് പിടിക്കുന്നവരെ കുറച്ചേറെ നേരം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് വിനീഗർ ആഡ് ചെയ്ത് തിളയ്ക്കുന്നത് വരെ അത് അടച്ചു വയ്ക്കാം. എരിവും പുളിയും ഒക്കെ ഒരുപോലെയുള്ള നമ്മുടെ കിടിലൻ ജാമ്പയ്ക്ക അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. താങ്ക്